Dear students, symmetry is beauty and beauty is symmetry. We find symmetry in the shapes, patterns and structures of all living things and also in the various forms of materials like crystals that nature has created. What is symmetry? Symmetry is when an object has two or more equal sides when split in half or in smaller pieces. So you can see that this tiger has one line of symmetry. And if you divide your body in equal parts, you can also see that your body also has a symmetry or a line of symmetry. A shape has line of symmetry when one half of it is the mirror image of the other. So this is where. This is the half. This is a line where the picture is divided into two equal halves and it has also symmetry. The smiley, as you can see, has one line of symmetry. Several alphabets have symmetry. For example, A, the letter capital A. If you divide this letter along this line, there are two equal halves and so this alphabet has line of symmetry. Similar is the case with M. If you divide this letter with along this line, we have two equal halves and this is the line of symmetry. Similar is the case with U and W. And these lines are called vertical symmetric lines. Okay. What about E, the alphabet E? If you divide the alphabet E along this line, you will get two similar halves, but it has no vertical line of symmetry, it has only horizontal line of symmetry. Similar is the case with B. If you divide B along this line, you have two equal halves. Similar is the case with C. Similar is the case with D. And small letters, we have shown here small letters D and B, they do not have any line of symmetry. Similar is the case with P and Q. Symmetry is present everywhere in nature. See, this butterfly has a line of symmetry. The pine tree has a line of symmetry. The flower has a line of symmetry. It has almost five lines of symmetry. The peacock. The peacock has a line of symmetry. And the palm leaf almost has a line of symmetry. Similar symmetry can be seen in various objects of nature. There are also symmetrical figures. You can see the symmetrical figures. This is a rectangle. This is a triangle. See, these lines are all dividing the shape into two equal halves. Now let us discuss what is symmetry in chemistry. In chemistry, we always discuss on molecular symmetry because of the relationship it has with the properties of molecules. Symmetry is highly related with the properties of molecules. An object is said to possess symmetry if it can take up two or more spatial orientation that are indistinguishable from each other. That is, if it can take up two or more equivalent orientations. The systematic study of symmetry incorporating mathematical principle is called group theory. A symmetry operation is an action which, when performed on an object, yields a new orientation of it that is indistinguishable from the original, though not necessarily identical with it. In other words, a symmetry operation is the movement of an object that brings into an equivalent configuration. Symmetry defined cheyyanana. അപ്പോൾ നമ്മുടെ മുമ്പിൽ നമുക്കൊരു കാർബൺ ഡയോക്സൈഡ് മോളിക്യൂൾ നമ്മൾ സങ്കല്പിക്കുക. കാർബൺ ഡയോക്സൈഡ് മോളിക്യൂൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, ലീനിയർ ആണ്. നടുവിൽ കാർബൺ ഉണ്ട്, രണ്ടറ്റത്തും ഓക്സിജൻ ഉണ്ട്. ഈ കാർബൺ ഡയോക്സൈഡ് മോളിക്യൂളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരിക എന്ന് വിചാരിക്കുക. ഇനി നിങ്ങളോട് ഞാൻ കണ്ണടയ്ക്കാൻ പറയുന്നു. നിങ്ങൾ കണ്ണടയ്ക്കുന്ന നേരം കൊണ്ട് ഞാൻ കാർബൺ ഡയോക്സൈഡിനെ ഒന്ന് 180 ഡിഗ്രി തിരിച്ചു വയ്ക്കുന്നു. എന്നിട്ട് നിങ്ങളോട് കണ്ണ് തുറക്കാൻ പറയുന്നു. അപ്പോൾ നിങ്ങൾ എന്നിട്ട് നിങ്ങളോട് ചോദിക്കുന്നു എന്തെങ്കിലും ചേഞ്ച് ഉണ്ടായോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും പറയും ദേർ വാസ് നോ ചേഞ്ച്, ഒരു ചേഞ്ചും ഉണ്ടായില്ല, അതേപോലെ തന്നെ മോളിക്യൂൾ ഇരിക്കുന്നുണ്ടെന്ന് പറയും.
പക്ഷെ എനിക്കറിയാം ഐ ഹാവ് ഡൺ എ സിമെട്രി ഓപ്പറേഷൻ ദയർ. ഞാൻ അവിടെ ഒരു ഓപ്പറേഷൻ ചെയ്തായിരുന്നു, ഞാൻ അതിനെ 180 ഡിഗ്രി തിരിച്ചായിരുന്നു. കാർബണിൽ പിടിച്ചിട്ടാണ് ഞാൻ എന്നെ 180 ഡിഗ്രി തിരിച്ചത്. പക്ഷെ നിങ്ങൾ കണ്ണ് തുറന്നപ്പോൾ നിങ്ങൾക്ക് അത് ഒറിജിനൽ ആയിട്ട് എങ്ങനെയായിരുന്നു മോളിക്യൂള് അതുപോലെ തന്നെയാണ് ഈ ഇപ്പോഴും ഇരിക്കുന്നതായിട്ട് തോന്നുന്നത്. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് there is an indistinguishable appearance, തിരിച്ചറിയാൻ പറ്റാത്ത ഒരു വ്യത്യാസം അവിടെ വന്നു. അത് നിങ്ങൾക്ക് കണ്ണടച്ചിരുന്നത് കാരണം നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. അതാണ് അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതിനെയാണ് നമ്മൾ വിളിക്കുന്നത് സിമെട്രി ഓപ്പറേഷൻ. ഞാൻ ചെയ്ത ഓപ്പറേഷൻ, അതായത് ആ ഞാൻ ആ മോളിക്യൂളിനെ കറക്കിയതിനെ നമ്മൾ സിമെട്രി ഓപ്പറേഷൻ എന്ന് പറയുന്ന, ഇങ്ങനെ ഇൻഡിസ്റ്റിംഗ്വിഷബിൾ ആയൊരു അപ്പിയറൻസ് നമുക്ക് എന്തെങ്കിലും ഒരു പെർഫോമൻസ് ചെയ്ത് നമുക്ക് കിട്ടുകയാണെങ്കിൽ നമ്മൾ അതിനെ സിമെട്രി എന്ന് പറയും. അപ്പൊ മാത്തമെറ്റിക്കൽ പ്രിൻസിപ്പിൾസ് ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ഓരോ മോളിക്യൂളിന്റെ സിമെട്രി പഠിക്കുന്നതിനെയാണ് നമ്മൾ ഗ്രൂപ്പ് തിയറി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് നമ്മളിവിടെ എന്താ പറയുക ശ്രദ്ധിച്ചത് അല്ലെങ്കിൽ ഡിഫൈൻ ചെയ്തത്. ഒന്ന് സിമെട്രി, വാട്ട് ഇസ് സിമെട്രി ആൻഡ് വാട്ട് ഇസ് സിമെട്രി ഓപ്പറേഷൻ. അപ്പൊ ഞാൻ ചെയ്ത ഓപ്പറേഷനെ നിങ്ങൾ സിമെട്രി ഓപ്പറേഷൻ എന്ന് വിളിക്കുമ്പോൾ, അതായത് എന്റെ കറക്കൽ മോളിക്യൂളിനെ ഞാൻ കറക്കിയതിനെ നമ്മൾ സിമെട്രി ഓപ്പറേഷൻ എന്നും, അങ്ങനെ കറക്കി കഴിഞ്ഞപ്പോഴും ഒരു എന്താ പറയുക നിങ്ങൾക്കൊരു വ്യത്യാസം തോന്നാത്ത ആ ഒരു സ്വഭാവത്തിനെ നമ്മൾ വിളിക്കുന്നതാണ് സിമെട്രി. ഓക്കെ, നെക്സ്റ്റ് ലെറ്റ് അസ് ഡിസ്കസ് വാട്ട് ആർ ദി എലമെന്റ്സ് ഓഫ് സിമെട്രി. എലമെന്റ്സ് ഓഫ് സിമെട്രി ഓർ ദി സിമെട്രി എലമെന്റ് ഇസ് എ ജോമെട്രിക്കൽ എന്റിറ്റി സച്ച് ആസ് എ ലൈൻ, എ പ്ലെയിൻ ഓർ എ പോയിന്റ് വിത്ത് റെസ്പെക്ട് ടു വിച്ച് എ സിമെട്രി ഓപ്പറേഷൻ മേ ബി പെർഫോംഡ്. The rotation about the axis is called a symmetry operation and the axis is called symmetry element or proper rotation axis. Now, we will learn what are the elements of symmetry. We will learn how to study this. There is a water molecule here. This is a water molecule. This is the hydrogen atom and this is the oxygen atom and this is the other oxygen atom. So, it is existing in the what plane? ഏത് പ്ലെയിനിലാണ് എക്സിസ്റ്റ് ചെയ്യുന്നത്? എക്സ് പ്ലെയിനിലാണ് അല്ലെ, എക്സ് എക്സ് ഇസഡ് പ്ലെയിൻ അങ്ങനെ പറയാം. എക്സ് ഇസഡ് പ്ലെയിനിലാണ് ഈ മോളിക്യൂൾ എക്സിസ്റ്റ് ചെയ്യുന്നത്. ഇനി ഈ മോളിക്യൂളിന്റെ ഹൈഡ്രജൻ ആറ്റത്തിന്റെ നടുവിൽ കൂടി ഒരു ലൈൻ പോകുന്നുണ്ട്, അതാണ് ഇസഡ് ആക്സിസ്. ആ ഇസഡ് ആക്സിസിൽ പിടിച്ചിട്ട് ഞാൻ ഇതിനെ 180 ഡിഗ്രി കറക്കുകയാണ്, ഐദർ ഇൻ ദി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ഓർ ഇൻ ദി ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ. സാധാരണ സിമെട്രി കൺസിഡർ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ആണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഇവിടെ ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇതാണ് ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ഞാൻ ഇതിനെ 180 ഡിഗ്രി കറക്കി കഴിഞ്ഞപ്പോൾ നമുക്കറിയാവുന്നതാണ് ഒരു ഇക്വലന്റ് അപ്പിയറൻസ് തന്നെയാണ് വരുന്നത്. അതായത് ഇതുപോലെ തന്നെയാണ് മോളിക്യൂൾ ഇരിക്കാൻ പോകുന്നത്. എന്താ പറയുക, രണ്ട് ഹൈഡ്രജനും ഇവിടെ ഒരു ഓക്സിജനും അതേ രീതിയിൽ തന്നെ ഇരിക്കും. അതായത് ഒരു ഇൻഡിസ്റ്റിംഗ്വിഷബിൾ അപ്പിയറൻസ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു അപ്പിയറൻസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊരു സിമെട്രി ഓപ്പറേഷൻ ആണ്. ഈ സിമെട്രി ഓപ്പറേഷൻ ചെയ്തത് കൊണ്ട് ഐഡന്റിക്കൽ അപ്പിയറൻസ് വന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഐഡന്റിക്കൽ അപ്പിയറൻസ് എന്ന് പറയുന്നത് സെയിം ആയിരിക്കണം, അപ്പിയറൻസ് ഷുഡ് ബി സെയിം. അതായത് ഇവിടെ ഉണ്ടായിരുന്ന ഹൈഡ്രജന് H1 ആണെങ്കിൽ ആ H1 ഇപ്പോൾ ഈ 180 ഡിഗ്രി തിരിച്ചു കഴിയുമ്പോൾ അത് ഇങ്ങോട്ടേക്ക് വരും. അതുകൊണ്ടാണ് നമ്മൾ അതിനെ ഇൻഡിസ്റ്റിംഗ്വിഷബിൾ അപ്പിയറൻസ് എന്ന് വിളിക്കുന്നത്. ഒരിക്കലും ഐഡന്റിക്കൽ അപ്പിയറൻസ് നമുക്ക് വിളിക്കാൻ പറ്റില്ല. ഐഡന്റിക്കൽ അപ്പിയറൻസ് അല്ല, അത് ഇറ്റ്സ് ജസ്റ്റ് ഇൻഡിസ്റ്റിംഗ്വിഷബിൾ, തിരിച്ചറിയാൻ പറ്റാത്ത ഒരു അപ്പിയറൻസ്, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ മോളിക്യൂളിനെ തിരിച്ച് 180 ഡിഗ്രി തിരിച്ചു കഴിഞ്ഞപ്പോൾ നമുക്കൊരു ചേഞ്ചും വന്നില്ല. അപ്പൊ ഈ ഓപ്പറേഷനെ നമുക്കൊരു സിമെട്രി ഓപ്പറേഷൻ എന്ന് വിളിക്കാവുന്നതാണ്. ഇനി ഇതിന്റെ എലമെന്റ് ഓഫ് സിമെട്രി എന്ന് പറയുന്നത് ഇത് നമ്മൾ ചെയ്ത ലൈൻ, ഈ ഓപ്പറേഷൻ നമ്മൾ ഏത് ലൈനിനെ റെസ്പെക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ വിത്ത് റെസ്പെക്ട് ടു വിച്ച് ലൈൻ ഡിഡ് ഐ ഡു ദ ഓപ്പറേഷൻ, ഈ ലൈനിനെ ആശ്രയിച്ചാണ് ഞാൻ ഈ ഓപ്പറേഷൻ ചെയ്തത്. അപ്പൊ ആ ലൈനെയാണ് ഞാൻ വിളിക്കുന്നത് സിമെട്രി എലമെന്റ് അല്ലെങ്കിൽ എലമെന്റ്സ് ഓഫ് സിമെട്രി. ഓക്കെ, അപ്പൊ അതൊരു ലൈൻ ആവാം, ഇറ്റ് മേ ബി എ പ്ലെയിൻ. ചിലപ്പോൾ ഒരു പ്ലെയിൻ ആയിരിക്കും നമ്മൾ ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നത്, ചിലപ്പോൾ ഒരു പോയിന്റ് ആയിരിക്കും ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പൊ ഇതിനെല്ലാം നമുക്ക് എന്ത് വിളിക്കാവുന്നതാണ്? എലമെന്റ്സ് ഓഫ് സിമെട്രി. അപ്പൊ നമ്മൾ ഈ റൊട്ടേഷൻ ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. റൊട്ടേഷൻ
നടത്തുന്ന ആക്സിസിന്റെ പേരാണ് പ്രോപ്പർ റൊട്ടേഷൻ ആക്സിസ്. ഇറ്റ്സ് കോൾഡ് പ്രോപ്പർ റൊട്ടേഷൻ ആക്സിസ്. ഓക്കെ, അപ്പൊ വാട്ടർ മോളിക്യൂൾ ആസ് എ പ്രോപ്പർ റൊട്ടേഷണൽ ആക്സിസ്. അപ്പൊ എലമെന്റ്സ് ഓഫ് സിമെട്രി എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇമ്പോർട്ടന്റ് എലമെന്റ്സ് ഓഫ് സിമെട്രി ഏതൊക്കെയാണ് പഠിക്കാവുന്നതാണ്. അപ്പൊ ഇവിടെ സിമെട്രി ഓപ്പറേഷൻസും അതിന്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള സിമെട്രി എലമെന്റ്സും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സോ ലെറ്റ് സീ വാട്ട് ആർ ദ ഇമ്പോർട്ടന്റ് എലമെന്റ്സ് ഓഫ് സിമെട്രി. ദ ഫസ്റ്റ് വൺ ഇസ് ദി ഐഡന്റിറ്റി ഓപ്പറേഷൻ ആൻഡ് ദി സിമെട്രി എലമെന്റ് ഇസ് കോൾഡ് ഐഡന്റിറ്റി എലമെന്റ് ഇ. സെക്കൻഡ് വൺ ഇസ് ദി പ്രോപ്പർ റൊട്ടേഷൻ ഓപ്പറേഷൻ ആൻഡ് ദി എലമെന്റ് ഇസ് കോൾഡ് പ്രോപ്പർ റൊട്ടേഷൻ ആക്സിസ് ഡിനോട്ടഡ് ബൈ സി എൻ. തേർഡ് വൺ ഇസ് ദി റിഫ്ലക്ഷൻ ഓപ്പറേഷൻ and is denoted by the symmetry element plane of symmetry or mirror plane designated as sigma. Fourth one is the improper rotation operation and the symmetry element is improper rotation axis designated as SN. The fifth one is the inversion operation and the symmetry element is center of symmetry I or the inversion center. So these are the important elements of symmetry. ഇനി നമ്മൾ ഇതിനെ ഓരോന്നിനെയും എടുത്ത് പഠിക്കാൻ പോവാണ്. അതിൽ ആദ്യത്തെ ഓപ്പറേഷൻ ആണ് നമ്മൾ ആദ്യം പഠിക്കാൻ പോണത്. അപ്പൊ ഏതായിരിക്കും ആദ്യത്തെ ഓപ്പറേഷൻ? ദ ഐഡന്റിറ്റി ഓപ്പറേഷൻ ഓർ ദി ഐഡന്റിറ്റി എലമെന്റ് ഇ. Let us discuss what is meant by identity operation. The identity operation is the one in which the molecule remains in its original state. It is effectively do nothing or leave the system alone or leave the system unchanged operation. It is denoted by the symbol E. All molecules possess this symmetry element. Identity operation nu parayunnengil oru molecule onnum cheyyathe verthi irukkuka adinaana nammal identity operation nu വിളിക്കുന്നത്. അപ്പൊ എന്തിനാണ് ഈ ഐഡന്റിറ്റി ഓപ്പറേഷൻ പറയുന്നതെന്ന് വിചാരിക്കാം. പക്ഷെ ഈ ഐഡന്റിറ്റി ഓപ്പറേഷൻ നമുക്ക് ആവശ്യമുണ്ട്, കാരണം നമ്മൾ മാത്തമെറ്റിക്കൽ പ്രിൻസിപ്പിൾസ് ഈ സിമെട്രിയിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പൊ ഐഡന്റിറ്റി ഓപ്പറേഷൻ എന്ന് പറയുന്നത് അപ്ലൈ ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് നമ്മൾ ഇതിവിടെ ഒരു ഓപ്പറേഷൻ ആയിട്ട് കരുതുന്നത്. അതായത് ഡു നത്തിങ് ഓൺ ദ സിസ്റ്റം ഓർ ലീവ് ദ സിസ്റ്റം അലോൺ, ദാറ്റ് ഇസ് വാട്ട് ഇസ് കോൾഡ് ഐഡന്റിറ്റി ഓപ്പറേഷൻ. Next is the axis of symmetry. Axis of symmetry or the proper rotation axis is a line about which rotation through a certain angle brings a molecule or an object into an orientation that is indistinguishable from and superimposable on the original. In other words, it is a line about which the molecule or the object may be rotated so that it presents exactly the same appearance more than once in the course of a complete revolution. Already nammal axis of symmetry endanu padichathana water aayirunnu nammal molecule example aayittu eduthathu. Appa adaanu axis of symmetry ennu njangal already discuss cheyathana. Appa adinte oru definition oru nalla oru definition aanu ivide parinjirikkunathu ningalku vaaikkavunnathana. Okay, അപ്പൊ അതൊന്നും കൂടെ നമ്മൾ ഒന്നും കൂടെ ഡിസ്കസ് ചെയ്ത് നോക്കാം. നമ്മൾ വാട്ടർ മോളിക്യൂൾ, വാട്ടർ മോളിക്യൂളിലേക്ക് തിരികെ ചെല്ലുകയാണ്. വാട്ടർ മോളിക്യൂളിന്റെ ഈ ഇതാണ് ഹൈഡ്രജൻ ആറ്റം, ഇതാണ് ഇത് ഈ വെളുത്ത് ഇരിക്കുന്നതാണ് ഓക്സിജൻ ആറ്റം, റെഡ് കളറിലുള്ളതാണ് ഹൈഡ്രജൻ ആറ്റം. ഈ ഹൈഡ്രജൻ ആറ്റം തന്നെ സെന്ററിലൂടെ പാസ് ചെയ്യുന്ന ഈ ലൈനിലൂടെയാണ് നമ്മൾ ഇതിനെ റൊട്ടേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മൾ എത്ര ഡിഗ്രിയാണ് റൊട്ടേറ്റ് ചെയ്യുക? 180 ഡിഗ്രി. നമ്മൾ ഇതിനെ 180 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യുന്നു ഈ മോളിക്യൂൾ ഇൻ ദ കൗണ്ടർ ക്ലോക്ക് വൈസ് അല്ലെങ്കിൽ ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ. എന്ത് സംഭവിക്കുക? ഈ ഹൈഡ്രജൻ ഇങ്ങോട്ടേക്ക് പോകും, ഈ ഹൈഡ്രജൻ ഇങ്ങോട്ടേക്ക് വരും. അപ്പൊ ഇത് ഒരു ഇൻഡിസ്റ്റിംഗ്വിഷബിൾ അപ്പിയറൻസ് തന്നെയാണ്. മുമ്പ് എങ്ങനെ ഇരുന്നിരുന്നോ അതേ അപ്പിയറൻസ് തന്നെയാണ് നമുക്ക് ഇപ്പോഴും കിട്ടുക. അപ്പൊ ഇതൊരു എന്താ പറയാ, ഒരു സിമെട്രി ഓപ്പറേഷൻ ആയിട്ട് നമുക്ക് ഇതിനെ കരുതാവുന്നതാണ്. നമ്മൾ ഈ സിമെട്രി ഓപ്പറേഷൻ ചെയ്ത ലൈൻ എന്ന് പറയുന്നത് ഈ ലൈനാണ്. അപ്പൊ ഈ ലൈനെ നമ്മൾ എന്ത് വിളിക്കും? ആക്സിസ് ഓഫ് സിമെട്രി എന്ന് വിളിക്കും. ഇനി ഈ ആക്സിസ് ഓഫ് സിമെട്രിനെ സാധാരണയായിട്ട് റെപ്രസെന്റ് ചെയ്യുന്നത് സി എന്നാണ്. ആക്സിസ് ഓഫ് സിമെട്രി ഇസ് ഓൾവേസ് ഗിവൺ ദ ജനറൽ സിമ്പിൾ സി എൻ and is called a n-fold rotation axis
where n is referred to as the order of the rotation. Okay, it means that a rotation of a molecule in the anti-clockwise direction about the axis through an angle of 360 by n degrees produces an equivalent configuration. Example, water molecule has a two-fold proper rotation axis called the C2 axis. അതായത് നമ്മൾ ഈ മോളിക്യൂളിനെ ഇങ്ങനെ കറക്കുന്നു, 180 ഡിഗ്രി കറക്കുന്നു, നമുക്ക് ഇൻഡിസ്റ്റിംഗ്വിഷബിൾ അപ്പിയറൻസ് കിട്ടുന്നു എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതിന്റെ ആക്സിന്റെ പേര് എന്ന് പറയുന്നത്, ഈ ലൈനിന്റെ പേര് എന്ന് പറയുന്നത് CN ആക്സിസ് ആണ്. ആ CN എന്ന നമ്പർ നമ്മൾ കൊടുക്കണം. N is called the order of the rotation. എന്നിന്റെ നമ്പർ എങ്ങനെയാണ് വരണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 360 ഡിഗ്രി ആണ് നമ്മുടെ ടോട്ടൽ റൊട്ടേഷൻ എങ്കിൽ നമ്മൾ ഇവിടെ കറക്കിയിരിക്കുന്നത് 180 ഡിഗ്രി ആണ്. ഒരു റെവല്യൂഷൻ എന്ന് പറയുന്നത് 360 ഡിഗ്രി ആണ്. അപ്പൊ അതിന് നമ്മൾ 180 ഡിഗ്രി ആണ് കറക്കിയിരിക്കുന്നത്. അപ്പൊ 360 ഡിവൈഡഡ് ബൈ 180 എത്രയാണ്? 2 വരും. അതുകൊണ്ടാണ് ഇതിനെ C2 ആക്സിസ് എന്ന് വിളിക്കുന്നത്. സോ ദിസ് ആക്സിസ് ഇസ് കോൾഡ് C2 ആക്സിസ് ബിക്കോസ് 360 ഡിവൈഡഡ് ബൈ 180 ഗിവ്സ് 2. ഓക്കെ, ഇതാണ് അതിന്റെ അർത്ഥം. വാട്ടർ മോളിക്യൂൾ ആസ് എ ടു ഫോൾഡ് പ്രോപ്പർ റൊട്ടേഷൻ ആക്സസ് ഓൾ ദി C2 ആക്സസ്. ഓക്കെ, നെക്സ്റ്റ് വി കൺസിഡർ അമോണിയ മോളിക്യൂൾ. അമോണിയ മോളിക്യൂൾ ആസ് എ C3 ആക്സസ്. എല്ലാ ആരും അമോണിയ മോളിക്യൂളിന്റെ ഷേപ്പ് മറന്നിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അമോണിയ മോളിക്യൂളിന്റെ ഷേപ്പ് എന്താണ്? ഈ ബ്ലൂ കളറിൽ കാണിച്ചിരിക്കുന്നതാണ് എന്ത്? നൈട്രജൻ ആറ്റം. ഇവിടെ ഒരു വെളുത്തിരിക്കുന്നതാണ് ഹൈഡ്രജൻ ആറ്റം. ഇവിടെ വെളുത്തിരിക്കുന്നതാണ് ഹൈഡ്രജൻ ആറ്റം. ഇതിന്റെ പുറകില്, അതായത് നൈട്രജന്റെ പുറകില് വേറൊരു ഹൈഡ്രജൻ ആറ്റവും കൂടെ ഉണ്ട്. അപ്പൊ അതിവിടെ കാണാവുന്നതാണ്. ദിസ് ഇസ് ദ പിങ്കസ്റ്റ് നൈട്രജൻ ആറ്റം ആൻഡ് 1, 2, 3 ആർ ദി 3 ഹൈഡ്രജൻ ആറ്റംസ്. ഇനി നമ്മൾ ഇതിനെ റൊട്ടേറ്റ് ചെയ്യാൻ പോകുന്നത് ഈ ആക്സിസിലൂടെയാണ്. നൈട്രജന്റെ സെന്ററിലൂടെ പാസ് ചെയ്യുന്ന ഈ വരയിലൂടെ നമ്മൾ ഇതിനെ റൊട്ടേറ്റ് ചെയ്യാൻ പോകുന്നു. യൂഷ്വലി ഇൻ ദി ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ആണ് നമ്മൾ റൊട്ടേറ്റ് ചെയ്യുക. അപ്പൊ നമ്മൾ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അറിയാവുന്നതാണ് 120 ഡിഗ്രി നമ്മളൊന്ന് തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ നമ്മൾ തിരിച്ച് 120 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിം അപ്പിയറൻസ് ആയിരിക്കും, ഇൻഡിസ്റ്റിംഗ്വിഷബിൾ ഓർ ദി സെയിം അപ്പിയറൻസ് നമുക്ക് കിട്ടുന്നതായിരിക്കും. നമുക്ക് തിരിച്ചറിയാനേ പറ്റില്ല, കറക്റ്റീതായിട്ട് വിശ്വസിക്കേയില്ല. അപ്പൊ നമുക്ക് ഒരു ഇൻഡിസ്റ്റിംഗ്വിഷബിൾ അപ്പിയറൻസ് കിട്ടും. അതുകൊണ്ട് ഈ ആക്സിസിനെ നമുക്ക് എന്ത് വിളിക്കാം? 360 ഡിവൈഡഡ് ബൈ 120 എത്ര വരും? 3 വരും. അതുകൊണ്ടാണ് ഈ ആക്സിസിനെ എന്ത് വിളിക്കുന്നത്? C3 ആക്സിസ്. ഓക്കെ, അമോണിയയുടെ ആക്സിസ് C3 ആക്സിസ് ആണ്, വാട്ടറിന്റെ ആക്സിസ് C2 ആക്സിസ് ആയിരുന്നു. ഇനി വാട്ട് അബൌട്ട് BF3? BF3ക്ക് രണ്ട് തരത്തിലുള്ള ആക്സിസ് ഉണ്ട്, C3 ആക്സിസും ഉണ്ട്, C2 ആക്സിസും ഉണ്ട്. സോ ലെറ്റ് അസ് ഡിസ്കസ് BF3 molecule. BF3 is a boron trifluoride molecule. Boron trifluoride molecule, it is in a plane. All the atoms are in a plane. Boron adhe plane thaniyana fluorine um irikkunathu. Ammonia angane irunnilla. Ammonia la nitrogen ekkalum thaale allengil vera plane ilana hydrogen atoms irikkunathu. Pakshe BF3 angane alla. ബോറോണും മൂന്ന് ഫ്ലൂറിൻ ആറ്റവും ഒരേ പ്ലെയിനിലാണ് ഇരിക്കുന്നത്. അപ്പൊ നമുക്കത് ഇവിടെ ഇവിടെ കാണാൻ പറ്റും നിങ്ങൾക്ക്. ഇതാണ് ബോറോൺ, ഇത് മൂന്ന് ഫ്ലൂറിൻ ആറ്റംസ്. ഇനി നമ്മൾ ഇതിനെ കറക്കാൻ പോവാണ്. ഇതിനെ കറക്കുമ്പോൾ നമ്മൾ ബോറോണിന്റെ നടുവിലൂടെ പോകുന്ന ഒരു ലൈൻ, ആ ലൈനുമ പിടിച്ചിട്ടാണ് നമ്മൾ തിരിക്കാൻ പോകുന്നത്. അപ്പൊ ഇതിനെങ്ങനെ കൗണ്ടർ ക്ലോക്ക് വൈസ് അല്ലെങ്കിൽ ആന്റി ക്ലോക്ക് വൈസ് അല്ലെങ്കിൽ ക്ലോക്ക് വൈസ് ഡയറക്ഷനിലോ തിരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? 120 ഡിഗ്രി തിരിച്ചു കഴിയുമ്പോൾ നമുക്ക് ഇൻഡിസ്റ്റിംഗ്വിഷബിൾ അല്ലെങ്കിൽ സെയിം അപ്പിയറൻസ് കിട്ടും. അതുകൊണ്ട് നമുക്ക് ഈ ലൈൻ എന്ത് വിളിക്കാം? ഈ ആക്സിസ് ഓഫ് സിമെട്രിനെ നമുക്ക് C3 ആക്സിസ് എന്ന് വിളിക്കാം. ഓക്കെ, സോ ദിസ് ഇസ് എ C3 ആക്സിസ്. ഇപ്പൊ ബോറോൺ ട്രൈഫ്ലൂറൈഡിന് ഒരു C3 ആക്സിസ് ഉണ്ടെന്ന് ഉറപ്പായിട്ട് നിങ്ങൾ മനസ്സിലാക്കി. ഇനി വാട്ട് അബൌട്ട് ഇസ് ദർ എനി അതർ ആക്സിസ്? വേറൊരു ആക്സിസ് നമ്മുടെ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതായത് ബോറോണ്ടെയും ഫ്ലൂറിന്റെയും ഉള്ളിൽ കൂടെ പോകുന്ന ഒരു ആക്സിസ്. ബോറോണിന്റെ സെന്ററിലൂടെയും പോകുന്നുണ്ട്, ഏതെങ്കിലും ഒരു ഫ്ലൂറിൻ ആറ്റത്തിന്റെ സെന്ററിലൂടെയും കൂടെ പോകുന്ന ഒരു വര അല്ലെങ്കിൽ ഒരു ആക്സിസ്. ആ ആക്സിസിൽ പിടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ 180 ഡിഗ്രി തിരിക്കുന്നു. അങ്ങനെ 180 ഡിഗ്രി തിരിക്കുമ്പോൾ നമുക്കറിയാവുന്നതാണ് ഈ ഫ്ലൂറിൻ ഇങ്ങോട്ടേക്ക് പോകും, ഇവിടെയുള്ള ഓൾറെഡി ഉള്ള ഫ്ലൂറിൻ ഇങ്ങോട്ടേക്ക് വരും. ഓക്കെ,
180 ഡിഗ്രി ആണ് നമ്മൾ തിരിച്ചത്. 180 ഡിഗ്രി തിരിക്കുമ്പോൾ നമ്മുടെ ആക്സിസ് എത്ര വരും? 360 by 180 ഡിഗ്രി, ഇറ്റ് ഇസ് എ സി ടു ആക്സിസ് അപ്പൊ ഈ കാണിച്ചിരിക്കുന്ന വര എന്ന് പറയുന്നത് എന്താണ്? സി ടു ആക്സിസ് ആണ്. ദിസ് ഇസ് എ സി ടു ആക്സിസ് ഇനി ഈ ഒരു സി ടു ആക്സിസ് മാത്രമേ ഉള്ളൂ നമുക്ക് ഈ ഫ്ലൂറിനാറ്റത്തിൽ കൂടെയും ബോറോണിലൂടെയും ഉള്ളിൽ കൂടെ പോകുന്ന ഒരു ആക്സിസ് നമുക്ക് സങ്കല്പിക്കാവുന്നതാണ്. അത് മാത്രമല്ല വേറൊരു ഫ്ലൂറിനാറ്റം കൂടെ ഉണ്ട്. ഈ ഫ്ലൂറിനാറ്റത്തിലൂടെയും ബോറോണിന്റെ നടുവിലൂടെയും പോകുന്ന വേറൊരു ആക്സിസ് നമുക്ക് സങ്കല്പിക്കാവുന്നതാണ്. അതിന്റെ അർത്ഥം ഇതിന് മൂന്ന് സി ടു ആക്സിസ് ഉണ്ട്. മൂന്ന് ഫ്ലൂറിനാറ്റം ഉള്ളതുകൊണ്ട് മൂന്ന് സി ടു ആക്സിസും ഉണ്ട്. അപ്പൊ അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഈ സി ടു ആക്സിസിന്റെ റൊട്ടേഷൻ ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ബോറോൺ ട്രൈ ഫ്ലൂറൈഡിന് ഒരു സി ത്രീ ആക്സിസും ഉണ്ട്, മൂന്ന് സി ടു ആക്സിസും ഉണ്ട്. അതിൽ തന്നെ ഏറ്റവും വലിയ ആക്സിസിനെ പ്രിൻസിപ്പൽ ആക്സിസ് എന്നാണ് വിളിക്കുന്നത്. പ്രിൻസിപ്പൽ ആക്സിസ് മീൻസ് ദ ആക്സിസ് വിത്ത് എ ഹൈ വാല്യൂ ഓഫ് എൻ. ഇഫ് മോർ ദാൻ വൺ ആക്സിസ് ഓഫ് ഹൈ ഓർഡർ ആർ ദർ, ദെൻ ദാറ്റ് ആക്സിസ് പാസിംഗ് ത്രൂ ദ മാക്സിമം നമ്പർ ഓഫ് ആറ്റംസ് ഇസ് കോൾഡ് ദ പ്രിൻസിപ്പൽ ആക്സിസ് ആൻഡ് ഇൻ ബി എഫ് ത്രീ സി ത്രീ ഇസ് ദ പ്രിൻസിപ്പൽ ആക്സിസ്. ഓക്കെ, now let us discuss about c infinity axis. c infinity axis explain ചെയ്യാനെ വളരെയധികം എളുപ്പമാണ്. നമുക്ക് ലീനിയർ മോളിക്യൂൾസിനെ കൺസിഡർ ചെയ്യാം. ലീനിയർ മോളിക്യൂൾസ് പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഹൈഡ്രജൻ ഫ്ലൂറൈഡ്, ഹൈഡ്രജൻ ക്ലോറൈഡ് അങ്ങനത്തെ ഒക്കെ മോളിക്യൂൾസ് ആണ്. കാർബൺ മോണോക്സൈഡ് അങ്ങനത്തെ മോളിക്യൂൾസ് ആണ്. അപ്പൊ ഇതൊരു ഹൈഡ്രജൻ ക്ലോറൈഡ് മോളിക്യൂൾ ആണ് സങ്കല്പിക്കുക. ഗ്രീൻ ഇസ് ഹൈഡ്രജൻ ആൻഡ് ക്ലോറിൻ ഇസ് ഗോൾഡൻ ഇൻ കളർ. ഇനി ഇത് ഇതാണ് ബോണ്ട് ആക്സിസ്. അതായത് ഫ്ലൂറിനും ഹൈഡ്രജനും അല്ലെങ്കിൽ ക്ലോറിനും ഹൈഡ്രജനും തമ്മിലുള്ള ഈ ബോണ്ടാണ് ഈ ബോണ്ട് ആക്സിസ് എന്ന് പറയുന്നത്. ഈ ബോണ്ട് ആക്സിസിലൂടെ പാസ് ചെയ്യുന്ന ഒരു ലൈൻ സങ്കല്പിക്കുക. ആ ലൈനിൽ പിടിച്ചിട്ട് വെറുതെ തിരിച്ചോണ്ടിരിക്കുക. എത്ര തിരിച്ചോണ്ടിരുന്നാലും വി ഗെറ്റ് എ ഇൻഡിസ്റ്റിംഗ്വിഷബിൾ ഓർ സെയിം അപ്പിയറൻസ്. അപ്പിയറൻസിൽ ഒരു വ്യത്യാസവും വരില്ല. അതേ സെയിം അപ്പിയറൻസ്, ഒറിജിനൽ അപ്പിയറൻസ് എന്തായിരുന്നു അതേ അപ്പിയറൻസ് തന്നെയാണ് നമുക്ക് കിട്ടുക അതിലൂടെ പിടിച്ച് കറക്കിക്കൊണ്ടിരുന്ന. അപ്പൊ ഈ ആക്സിസിനെ നമ്മൾ വിളിക്കുന്നത് സി ഇൻഫിനിറ്റി ആക്സിസ് എന്നാണ്. കാരണം ഇറ്റ് ഇസ് ഇൻഫിനിറ്റി. എത്ര ആംഗിൾ എന്നൊന്നും നമുക്ക് പറയാനില്ല. നമ്മൾ എത്ര തിരിച്ചോണ്ടിരുന്നാലും അതിന് അതേ സെയിം അപ്പിയറൻസ് ആണ്. അപ്പൊ സി ഇൻഫിനിറ്റി ആക്സിസ് ഉള്ളത് സാധാരണ ലീനിയർ മോളിക്യൂൾസ് ആണ്. അപ്പൊ ലീനിയർ പോളി ആറ്റോമിക്സ് ഓൾവേസ് പൊസസ്